Welcome to Bosco Campus Vision. This is Rani, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. Today we are going to discuss another problem relating to final accounts of companies with some adjustments. Today's question is this: ABC Limited is a company with an authorized capital of rupees 5 lakh divided into 5000 equity shares of rupees 100 each on 31st March 2018, of which 2500 shares were fully called up. The following are the balance extracted from the ledgers as on 31st March 2018. Trial balance of ABC Limited. Debit side, first item, opening stock 50,000, purchases 2 lakh, wages 70,000, discount allowed 4,200, insurance up to 30th June 2018 6,720, salaries 18,500, rent 6,000, general expenses 8,950, printing 2,400, advertisement 3,800, bonus 10,500, debtors 38,700, plant 180,500, furniture 17,100, bank 34,700, bad debts 3,200, calls in arrears 5,000. Then credit side, sales 3,25,000, discount received 3,150, profit and loss account 6,220, creditors 35,200, reserves 25,000, loan from managing director 15,700, share capital 2,50,000, trial balance total 6,60,270. You are required to prepare statement of profit and loss account for statement of profit and loss for the year ended 31st March 2018 and a balance sheet as on that date. The following information is given below. First one, closing stock was valued at rupees 1,91,500. Depreciation on plant at 15% and on furniture at 10% should be provided. A tax provision rupees 8,000 is considered necessary. Next item, the directors declare an interim dividend on 15th December 2017. For 6 months ending 30th September 2017 at 6%. Last item, provide for corporate dividend tax at 17%. Okay, let's start. First, we prepare notes to account for the statement of profit and loss. Profit and loss statement in vendittulla notes to account aanu nammal aadyam prepare cheyan povunu. First, revenue from operation, that is the sale amount. Sale amount is the revenue from operation 3,25,000. Double line koduthu close cheyidekka, adu mathrame ullu. Then other income, other income nammada question il thannittullade only discount received mathramana. Appo discount received 3150, double line koduthu close cheya. Then cost of goods sold aanu. Cost of goods sold engane kandupidikkam? Opening stock plus purchases less closing stock. Appam aadyam nammada opening stock 50,000 aanu, then add purchases 2 lakh alle. Appo adil ninnum pin endu cheya, closing stock aayittulla 1,91,500 korakka, kittuna amount 58,500. Okay, then employees benefit expenses aanu adutha item. Employees benefit expenses aanu, wages, salaries, bonus. These three items are relating to employees benefit items. Wages 70,000, salaries 18,500, bonus 10,500. Adu moonum kuda total ega 99,000 is the employees benefit expenses. Then next, depreciation. Depreciation and amortization expenses are depreciation of plant rupees 27,075. Then depreciation on furniture 1,710. Or next furniture 10%. Angane total 28,785 is the total depreciation. Then last item, other expenses aanu. Baaki idvare edukkatha baakiyulla ella item edil varunadana, other expenses il varunadana. Discount allowed 4,200, insurance 6,720, less prepaid 1,000,
1680 പ്രീപെയ്ഡ് ലെസി ചെയ്യുക. അപ്പം ഈ വർഷത്തെ എന്ന് പറയുന്നത് 5040 മാത്രമാണ്. ദെൻ റെൻറ്റ് 6000, ജനറൽ എക്സ്പെൻസസ് 8950, പ്രിൻറ്റിങ് 2400, അഡ്വർടൈസിങ് 3800, ബാഡ്സ് 3200. അങ്ങനെ ടോട്ടൽ അതർ എക്സ്പെൻസസ് എന്ന് പറയുന്നത് 33590. ഓക്കെ, നമ്മൾ നോട്ട്സ് ടു അക്കൗണ്ട് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി പ്രിപ്പയർ ചെയ്യേണ്ടത് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്. ഓക്കെ, അപ്പം എ ബി സി ലിമിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഫോർ ദ ഇയർ എൻഡഡ് 31st March 2018. ഇത്രയും നമ്മൾ ഹെഡിങ് ആയിട്ട് എഴുതുന്നു. ദെൻ ഫസ്റ്റ് ഐറ്റം, റവന്യൂ ഫ്രം ഓപ്പറേഷൻ നോട്ട് നമ്പർ 1,325,000. ദെൻ സെക്കൻഡ് ഐറ്റം, അതർ റെസിപ്റ്റ് 3150, അതർ റെസിപ്റ്റ് 3150 നോട്ട് 2. ദെൻ 3, ടോട്ടൽ റവന്യൂ, ദാറ്റ് മീൻസ് 1+2, അതായത് റവന്യൂ ഫ്രം ഓപ്പറേഷനും അതർ റെസിപ്റ്റും കൂടെ ടോട്ടൽ ചെയ്തതാണ് 3,28,150. ദെൻ ഫോർത്ത് ഐറ്റം എക്സ്പെൻസസ് ആണ്. എക്സ്പെൻസസിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് നോട്ട് നമ്പർ 3,58,500. ദെൻ എംപ്ലോയീസ് ബെനിഫിറ്റ് എക്സ്പെൻസസ് നോട്ട് നമ്പർ 4 ആണ്, 99,000. ദെൻ ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ നോട്ട് നമ്പർ 5, ടോട്ടൽ എമൗണ്ട് 28,785. ദെൻ അതർ എക്സ്പെൻസസ് നോട്ട് നമ്പർ 6, 33,590. അങ്ങനെ ടോട്ടൽ എക്സ്പെൻസസ് 2,19,875. ദെൻ ഫിഫ്ത്ത് ഐറ്റം എന്ന് പറയുന്നത് പ്രോഫിറ്റ് ആണ്. പ്രോഫിറ്റ് നമുക്ക് എങ്ങനെ കിട്ടും? 3 - 4 ആണ്. ടോട്ടൽ എക്സ്പെൻസ് ഇതിൽ നിന്ന് കുറയ്ക്കുക, ടോട്ടൽ റവന്യൂവിൽ നിന്ന് കുറയ്ക്കുക, അപ്പോൾ കിട്ടുന്ന പ്രോഫിറ്റ് ഫോർ ദ ഈ പീരീഡ് എന്ന് പറയുന്നത് 1,08,275 ആണ്. ലെസ് ടാക്സ് എക്സ്പെൻസസ്, കറണ്ട് ടാക്സ് എത്രയാണ്? 8,000 rupees ആണ്. കറണ്ട് ടാക്സ് എന്ന് പറയുന്നത് 8,000 rupees ടാക്സ് ലെസ് ചെയ്യുമ്പം കറണ്ട് ഇയർ പ്രോഫിറ്റ് ട്രാൻസ്ഫർ ടു ബാലൻസ് ഷീറ്റ് 1,275,000. അപ്പോൾ പ്രോഫിറ്റ് ക്യാരി ടു ബാലൻസ് ഷീറ്റ് 1,02,275. ഓക്കെ, ദെൻ നോട്ട്സ് ടു അക്കൗണ്ട് ഫോർ ബാലൻസ് ഷീറ്റ്. ഫസ്റ്റ് ഐറ്റം ഷെയർ ക്യാപിറ്റൽ, ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ 5,000 ഇക്വിറ്റി ഷെയർസ് ഓഫ് ₹100. നമ്മുടെ ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നിരിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിലാണ് നമ്മളത് എഴുതിയിരിക്കുന്നത്. 5,000 × 100, 5 lakh. ദെൻ ഇഷ്യൂഡ് സബ്സ്ക്രൈബ്ഡ് ആൻഡ് കോൾഡ് അപ്പ് ക്യാപിറ്റൽ 2,500 ഷെയർസ് ഓഫ് ₹100 2,50,000. ലെസ് കോൾസ് ഇൻ എരിയർ, നമ്മുടെ ലാസ്റ്റ് ഇൻഫർമേഷനായിട്ട് പറയുന്നുണ്ട് കോൾസ് ഇൻ എരിയർ, കോൾസ് ഇൻ എരിയർ 5,000. അങ്ങനെ 2,45,000 ആണ് ഷെയർ ക്യാപിറ്റലിൻ്റെ ഫൈനൽ എമൗണ്ട്. ഓക്കെ, സെക്കൻഡ് നോട്ട്, റിസർവ്സ് ആൻഡ് സർപ്ലസ്. റിസർവ്സ് ആൻഡ് സർപ്ലസിൽ ഫസ്റ്റ് ഐറ്റം റിസർവ് 25,000, ദെൻ സർപ്ലസ് ഇൻ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. അത് ബാലൻസ് അറ്റ് ദ ബിഗിനിങ് 6,220 ഉണ്ട്. ദെൻ കറണ്ട് ഇയർ പ്രോഫിറ്റ് 1,02,075. ലെസ് അപ്രോപ്രിയേഷൻസ് 1,06,495 അപ്രോപ്രിയേഷൻ എമൗണ്ട് മൈനസ് ചെയ്യാം. അത് അപ്രോപ്രിയേഷൻ മൈനസ് എമൗണ്ട് ആഡ് എഴുതിയതിന് ശേഷം അതിൽ നിന്നും ഇൻ്ററിം ഡിവിഡൻറ്റും അതുപോലെ കോർപ്പറേറ്റ് ഡിവിഡൻറ്റ് ടാക്സും മൈനസ് ചെയ്യണം. എന്തൊക്കെയാണ്? ഇൻ്ററിം ഡിവിഡൻറ്റും അതുപോലെ കോർപ്പറേറ്റ് ഡിവിഡൻറ്റ് ടാക്സും. ഇൻ്ററിം ഡിവിഡൻറ്റ് നമുക്കറിയാം ടോട്ടൽ ഷെയർ ക്യാപിറ്റൽ 2,45,000 ആണ്, അതിൻ്റെ 6% ആണ്. അപ്പം 14,700 കിട്ടും. ദെൻ കോർപ്പറേറ്റ് ഡിവിഡൻറ്റ് ടാക്സ് എന്ന് പറയുന്നത് 14,700 × 17% ആണ്. നമുക്ക് കിട്ടിയ ഡിവിഡൻറ്റിൻ്റെ എത്ര ശതമാനം? 17% ആണ്. അപ്പോൾ അത് രണ്ടും കൂടി മൈനസ് ചെയ്തപ്പോൾ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 89,296. അങ്ങനെ റിസർവ്സ് ആൻഡ് സർപ്ലസ് ടോട്ടൽ 1,14,296. ഓക്കെ അല്ലേ, എമൗണ്ടുകളൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ക്ലിയർ അല്ലേ? ദെൻ ലോങ് ടേം ബോറോയിങ്സ് ആണ്. അൺസെക്യൂർഡ് ലോൺ മാത്രമേ ലോങ് ടേം ബോറോയിങ്സിലുള്ളൂ, 15,700 ആണ്. ദെൻ ട്രേഡ് പേബിൾസ്, അതിൻ്റെ ട്രേഡ് പേബിൾസിലെ ക്രെഡിറ്റേഴ്സ് ആണ് 35,200, ആ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. ദെൻ ഷോർട്ട് ടൈം പ്രൊവിഷൻ, പ്രൊവിഷൻ ഫോർ ടാക്സ് ആണ് 8,000 മാത്രമേ ഉള്ളൂ. ദെൻ അതർ കറണ്ട് ലയബിലിറ്റി, ഇൻ്ററിം ഡിവിഡൻറ്റ് പേബിൾ 14,700, നമ്മൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ ആ എമൗണ്ട് പേ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അതർ കറണ്ട് ലയബിലിറ്റിയിൽ ഇൻ്ററിം ഡിവിഡൻറ്റ് പേബിൾ 14,700, ഡിവിഡൻറ്റ് ടാക്സ് പേബിൾ 2,499. ഓക്കെ, അപ്പം ആ ഇൻ്ററിം ഡിവിഡൻറ്റിൻ്റെ 17% ആണ് 2,499. അപ്പോൾ അത് രണ്ടും കൂടെ ടോട്ടൽ ചെയ്യുമ്പോഴുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 17,199 നമ്മൾ പേ ചെയ്തിട്ടില്ല, കൊടുക്കാനുള്ള എമൗണ്ടാണ്, അതുകൊണ്ടാണ് അതർ കറണ്ട് ലയബിലിറ്റിയിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ടാൻജിബിൾ അസറ്റാണ്.
ടാഞ്ചിബിൾ അസറ്റിൽ പ്ലാന്റ് ആൻഡ് മെഷീനറി ലെസ് ഡിപ്രിസിയേഷൻ, ഫർണിച്ചർ ലെസ് ഡിപ്രിസിയേഷൻ ആണ്. അത് 153,425, ദെൻ 15,390. ടോട്ടൽ ടാഞ്ചിബിൾ ഫിക്സഡ് അസറ്റ് 168,850. ദെൻ ട്രേഡ് റിസീവബിളിൽ സൺട്രി ഡെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ, 38,700. ലാസ്റ്റ് ഐറ്റം ഷോർട്ട് ടൈം ലോൺസ് ആൻഡ് അഡ്വാൻസസ്. ഷോർട്ട് ടൈം ലോൺസ് ആൻഡ് അഡ്വാൻസസിൽ പ്രീപെയ്ഡ് ഇൻഷുറൻസ് മാത്രം 1,680. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ്, അതായത് 9 നോട്ട്സ് ആണ് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, ബാലൻസ് ഷീറ്റിന് വേണ്ടിയിട്ട് ഈ പ്രോബ്ലത്തിൽ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാലൻസ്. ദെൻ വി ആർ ഗോയിങ് ടു പ്രിപ്പറേഷൻ ഓഫ് ബാലൻസ് ഷീറ്റ് ഓഫ് എ ബി സി ലിമിറ്റഡ് ആസ് അറ്റ് 31st March 2018. ഫസ്റ്റ് ഐറ്റം ഇക്വിറ്റി ആൻഡ് ലൈബിലിറ്റീസ് മെയിൻ ഹെഡിങ്, സബ് ഹെഡിങ് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട്. അണ്ടർ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് ഷെയർ ക്യാപിറ്റൽ നോട്ട് നമ്പർ 1,245,000, റിസർവ്സ് ആൻഡ് സർപ്ലസ് നോട്ട് നമ്പർ 214,296. ദെൻ നെക്സ്റ്റ് ഐറ്റം, സെക്കൻഡ് ഐറ്റം, ഷെയർ ആപ്ലിക്കേഷൻ മണി പെൻഡിങ് അലോട്ട്മെൻറ്റ്. നമ്മുടെ ഈ പ്രോബ്ലത്തിൽ ഷെയർ ആപ്ലിക്കേഷൻ മണി പെൻഡിങ് അലോട്ട്മെൻറ്റിന് ഫിഗർ ഇല്ല. ദെൻ തേർഡ് ഐറ്റം, നോൺ കറണ്ട് ലൈബിലിറ്റീസ്. നോൺ കറണ്ട് ലൈബിലിറ്റീസിൽ ലോങ് ടേം ബോറോയിങ്സ് ഉണ്ട്, നോട്ട് നമ്പർ 3,15,700 എന്താണ് ലോങ് ടേം ബോറോയിങ്സ് ആണ്. ദെൻ ഫോർത്ത് ഐറ്റം, കറണ്ട് ലൈബിലിറ്റീസ്. കറണ്ട് ലൈബിലിറ്റീസിൽ ട്രേഡ് പേയബിൾ നോട്ട് നമ്പർ 4,35,200, ഷോർട്ട് ടൈം പ്രൊവിഷൻ നോട്ട് നമ്പർ 5,8,000. അതർ കറണ്ട് ലൈബിലിറ്റീസ് നമ്മൾ കണ്ടുപിടിച്ച രണ്ട് ഫിഗറാണ്, ഏതൊക്കെയാണ്, ഇൻ്ററിം ഡിവിഡൻറ്റ് പേയബിളും അതുപോലെ കോർപ്പറേറ്റ് ഡിവിഡൻറ്റ് ടാക്സും കൂടെ ചേർത്തിട്ട് 17,199. ടോട്ടൽ ലൈബിലിറ്റി 4,35,395. ദെൻ അസെറ്റ്സ്, ഫസ്റ്റ് വൺ നോൺ കറണ്ട് അസെറ്റ്. അണ്ടർ നോൺ കറണ്ട് അസെറ്റ് ഫിക്സഡ് അസെറ്റ്, ടാഞ്ചിബിൾ ഫിക്സഡ് അസെറ്റ് നോൺ നമ്പർ 1,68,815. സെക്കൻഡ് ഐറ്റം കറണ്ട് അസെറ്റാണ്. കറണ്ട് അസെറ്റില് വരുന്ന ഫസ്റ്റ് ഐറ്റം ഇൻവെൻറ്ററീസ് ഓർ ക്ലോസിംഗ് സ്റ്റോക്കാണ്, ഡയറക്റ്റായിട്ട് നമ്മൾ ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട്, 1,91,500. ട്രേഡ് റിസീവബിൾസ് നോട്ട് നമ്പർ 38,700 ആണ്. നോട്ട് നമ്പർ 8 ട്രേഡ് റിസീവബിളിനെ കുറിച്ച് വർക്കിംഗ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത്, 38,700. ദെൻ നെക്സ്റ്റ് ഐറ്റം ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ് 34,700. ദെൻ ഷോർട്ട് ടൈം ലോൺസ് ആൻഡ് അഡ്വാൻസസ്. ഷോർട്ട് ടൈം ലോൺസ് ആൻഡ് അഡ്വാൻസസ് നമുക്ക് തന്നിട്ടുണ്ട് നോട്ട് നമ്പർ 9, പ്രീപെയ്ഡ് ഇൻഷുറൻസ് ആണ് 1,680. അങ്ങനെ ബാലൻസ് ഷീറ്റ് ടോട്ടൽ 4,35,395. ഓക്കെ ഡിയർ സ്റ്റുഡൻസ്, വാച്ച് ആൻഡ് ലിസൺ ദ ലെക്ചർസ് കെയർഫുള്ളി ആൻഡ് ട്രൈ ടു വർക്ക് ദിസ് പ്രോബ്ലം. ഓക്കെ.